ഞാനിപ്പം മിനിയാപോളിസ് നോർത്ത് അമേരിക്ക സിറ്റിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇവിടെ പോളാർ വെർട്ടെക്സ് എന്നൊരു സംഭവം അടിച്ചിട്ടുണ്ട്. എനിക്ക് സംസാരിക്കാൻ കൂടെ പറ്റില്ല. ഇറ്റ് ഈസ് ദാറ്റ് കോൾഡ്. wind chills of about -60 Fahrenheit ആണ് ഇവിടെ. ഇറ്റ് ഈസ് ആക്ച്വലി ഡേഞ്ചറസ്ലി കോൾഡ്. ശരിക്കും your mouth become numb and all that, so you cannot talk. പക്ഷേ it is still sunny outside, even though it is amazingly cold. It is sunny. ഭയങ്കര കാറ്റാണ്, നല്ല തണുപ്പാണ്. പല റെക്കോർഡ്സ് ഇവിടെ കുറഞ്ഞു ഈ വിൻ്ററിൽ. ബിക്കോസ് നോർമലി ഒരു -20 ഒക്കെ ഇവർ കണ്ടിട്ടുണ്ട്. പക്ഷേ ആഫ്റ്റർ 1990s ദിസ് ഇസ് ദ ഫസ്റ്റ് ടൈം ടെമ്പറേച്ചർ ശരിക്കും വിൻഡിലൊക്കെ -60 Fahrenheit ആവുന്നത്. അത് നോർമലി സെൽഷ്യസിലോട്ട് കൺവേർട്ട് ചെയ്തായിട്ട് -60 Celsius itself. അപ്പം എല്ലാവർക്കും ആലോചിക്കുക എത്രമാത്രം തണുപ്പാണ് ഇവിടെ ഉള്ളതെന്ന്. അത് മാത്രമല്ല ഷിക്കാഗോയിലും കുറച്ച് നോർത്ത് മിഡ് വെസ്റ്റ് ഏരിയയിലൊക്കെ ആയിട്ട് കുറച്ച് പേര് മരിക്കുകയും ചെയ്തു. കാരണം ദേ വർ ഫ്രോസൺ ടു ഡെത്ത്. നല്ല ജാക്കറ്റ് ധരിക്കാനൊന്നും ഇല്ല, വീടുകളില്ലാത്ത റോഡിലുള്ള ആൾക്കാർക്കൊക്കെ ഇറ്റ് ഈസ് ടു ഡിഫിക്കൾട്ട് ടു ഹാൻഡിൽ. ഇറ്റ് ഈസ് ദാറ്റ് കോൾഡ്. ആൻഡ് ഇപ്പോൾ ഇറ്റ് ഈസ് ഫണി ബിക്കോസ് ഞാനിപ്പോൾ ഇരിക്കുന്നത് ഒരു 5-6 ലെയർ ഇട്ടിട്ടാണ്. നമ്മൾ സാധാരണ ഒരു ദിവസം ക്ലോസറ്റിൽ പുറത്തിറങ്ങാൻ വേണ്ടി ഡ്രസ്സ് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു തുണി സെലക്ട് ചെയ്തിട്ട് വരും. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ കയറിയിട്ട് എനിക്ക് അവിടെ ഉള്ള എല്ലാം എടുത്തിടാൻ തോന്നി, കാരണം അത്രയ്ക്ക് തണുപ്പാണ് ഇവിടെ. പക്ഷെ വൺ തിങ് ഐ നോട്ടീസ് ഇവിടുത്തെ ആൾക്കാർക്ക് നത്തിങ് സ്റ്റോപ്സ് ഇൻ വിൻ്റർ. എവറിബഡി ഈസ് ഹാപ്പി, ദേ സെലിബ്രേറ്റിംഗ് വിൻ്റർ. ഇവിടെ ശരിക്കും കുറേ വിൻ്റർ ഫെസ്റ്റിവൽസ് ഉണ്ട്. ഐസ് സ്കൾപ്പിംഗ് കോമ്പറ്റീഷൻസ്, സ്നോ സ്കൾപ്പിംഗ് കോമ്പറ്റീഷൻസ്, പിന്നെ സ്കീയിങ്, സ്ലെഡിങ്, അങ്ങനെ ഒരുപാട് സ്നോ ആക്ടിവിറ്റീസ് ഉണ്ട്. ഏറ്റവും നല്ലൊരു ആക്ടിവിറ്റി ഇവിടെ, ബിക്കോസ് സ്കൂൾസ് ആർ ക്ലോസ്ഡ്. ഇവിടെ മെയിൽസ് ഇല്ല, സ്കൂൾസ് വർക്ക് ചെയ്യുന്നില്ല, എല്ലാവരും വീട്ടിൽ ദേ ആർ ഓൾ വർക്കിംഗ് ഫ്രം ഹോം. എല്ലാവരും ഹൈബർനേറ്റ് ചെയ്യുകയാണ് വീട്ടിലൊരു 3-4 ദിവസമായിട്ട്. പക്ഷേ വാട്ട് യു ക്യാൻ ഡു ഇസ്, ശരിക്കും നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് എയറിലോട്ട് എറിയുകയാണെങ്കിൽ അത് സ്നോ ആയിട്ട് മാറും, ലൈക്ക് ഇൻസ്റ്റൻറ്റ് സ്നോ. അപ്പോൾ ഇപ്പോൾ കുട്ടികളും വലിയവരൊക്കെ ചെയ്യുന്നത് കളേർഡ് വെള്ളം എടുത്തിട്ട് എറിയുക, സ്നോ ഉണ്ടാക്കുക, ചായ എടുത്തെറിഞ്ഞ് സ്നോ ഉണ്ടാക്കുക, വെള്ളത്തിൽ മഞ്ഞപ്പൊടിയിട്ട് കളർ ഉണ്ടാക്കിയിട്ട് സ്നോ ഉണ്ടാക്കുക. അല്ലെങ്കിൽ ശരിക്കും ഒരു ടീഷർട്ട് നമ്മൾ ശരിക്കും വെള്ളത്തിൽ മുക്കിയിട്ട് പുറത്ത് ഒരു 1 മണിക്കൂർ വെച്ചാൽ ആ ടീഷർട്ട് ബിക്കം സോ സ്റ്റിഫ്. പാൻറ്റൊക്കെ ആണെങ്കിൽ വെള്ളത്തിൽ മുക്കി പുറത്ത് വെച്ചാൽ അങ്ങനെ ആ പാൻറ്റിന് നമുക്ക് ശരിക്കും നിർത്തിക്കാം. അത്രയ്ക്ക് വടി പോലെ അത് സ്റ്റിഫാവും. അപ്പോൾ ആൾക്കാർ മേക്കിംഗ് ഹ്യൂമൻ ഗോസ്റ്റ്. രാവിലെ അടിച്ച് നോക്കുമ്പോൾ പുറത്ത് തുണി മാത്രം, യു കാൺ സീ ദ ബോഡി, പക്ഷെ തുണി മാത്രം ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ കുറേ ആക്ടിവിറ്റീസ്, ഇറ്റ് ഈസ് ഫൺ. സോ വാട്ട് ഐ വാണ്ടഡ് ടു സേ ഈസ്, ഈവൻ ദോ ഇറ്റ് ഈസ് വിൻ്റർ, യു ക്യാൻ ആക്ച്വലി എംബ്രേസ് ഇറ്റ്. വിൻ്ററിലുള്ള നല്ല കുറച്ച് പോസിറ്റീവ് കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യുകയാണെങ്കിൽ യു വുഡൻറ്റ് ഫീൽ ദാറ്റ് കോൾഡ് ഈവൻ ഇഫ് യു ആർ കോൾഡ്. സമ്മറിൽ ഇറ്റ് ഈസ് വെരി ബ്യൂട്ടിഫുൾ. നല്ല കുറേ ബേർഡ്സും ഒക്കെ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണിത്. പക്ഷേ ഇപ്പോൾ ഇതൊരു ഐസ് പോണ്ടായി മാറിയിരിക്കുകയാണ്. ആ മേളിലത്തെ ലെയർ ഓഫ് സ്നോ മാറ്റിയാൽ യു ക്യാൻ സീ ദർ ഇസ് എ തിൻ ലെയർ ഓഫ് ഐസ്. ശരിക്കും അതിൻ്റെ പുറത്തു കൂടെ ഇപ്പം നമുക്ക് നടക്കാൻ പറ്റും, താഴെ ആരും വീടില്ല. പക്ഷെ എനിക്ക് അതിനുള്ള ധൈര്യം അത്ര പോരാ. So as you can see, this is like a winter wonderland and we have like 7 inches of snow. So let me show you how I am dressed up now. Like starting from here, look at me, this is the level of snow we have. So this is my snow boot, and one of the things that I have here is this extra piece. So this is the extra piece. So these are the spikes which when we walk on ice it gives you a good grip, and this is for walking in snow and ice, and it gives you a really good grip. സ്നോ വീഴുമ്പോൾ എന്നും രാവിലെ ഇവർ കവർ ചെയ്യും, സ്നോ എല്ലാം കളക്ട് ചെയ്തിട്ട് തരും. ഇതിപ്പോൾ ഒരു 3 ദിവസത്തെ സ്നോ ആണ്.
ഈ ഒരു സ്നോ മൗണ്ടനായിട്ട് ഇവിടെ നിങ്ങൾ കാണുന്നത്. പക്ഷെ വൺ ഗുഡ് തിങ് ഇസ് whenever it snows ഇവിടെ ആൾക്കാർ the government sends people to clean it up. അത് കാരണം ഡ്രൈവ് ചെയ്യാനൊന്നും ഇവിടെ അധികം ബുദ്ധിമുട്ട് വരാറില്ല. പക്ഷേ this is what you get. This is a snow mountain. ഇതിപ്പോൾ ഒരു ഐസ് മൗണ്ടൻ ആയിട്ട്. ഇതിനി കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ വണ്ടിയിലെ പൊല്യൂഷനൊക്കെ അടിച്ചിട്ട് ഇത് ഫുൾ ബ്ലാക്ക് കളറാണ്.